തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ വേറിട്ട ഓർമ്മകളുമായി അന്നൊരിക്കൽ. ആദ്യത്തെ പാർലമെന്റ് അനുഭവം പങ്കുവയ്ക്കുകയാണ് മുൻ എം പി എൻ എൻ കൃഷ്ണദാസ്. 1996 പാലക്കാട് നിന്ന് ആദ്യം എം പി ആകുമ്പോൾ കൃഷ്ണദാസിന്റെ മനസ്സിലുണ്ടായിരുന്നത് വ്യത്യസ്തമായ ഒരു ആഗ്രഹമായിരുന്നു. ഒപ്പം ആ പ്രചാരണ കാലവും ഓർത്തെടുക്കുന്നു കൃഷ്ണദാസ്. എ കെ ജിക്ക് ശേഷം കൈവിട്ട പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിക്കാൻ സി പി എം നിയോഗിച്ചത് ഊർജ്ജസ്വലനായ എൻ എൻ കൃഷ്ണദാസ് എന്ന യുവാവിനെ, 3 തവണ വിജയിച്ച കോൺഗ്രസിന്റെ വി എസ് വിജയരാഘവനെ മലർത്തിയടിച്ച് പാർലമെന്റിൽ ആദ്യമായി കാൽകുത്തിയ എൻ എൻ കൃഷ്ണദാസ് ആദ്യം ചെയ്തത് തന്റെ വർഷങ്ങളായുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള വഴി തേടുകയായിരുന്നു. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് ജയിക്കുകയാണെങ്കിൽ ആദ്യം ചെന്നാൽ ഈ പാർലമെന്റിൽ ഭഗത് സിംഗും കൂട്ടരും ബോംബെറിഞ്ഞ സ്ഥലം എവിടെയാണെന്നൊന്ന് കാണണം. അപ്പോൾ അന്ന് ഭാഗ്യവശാൽ അവിടെ ഞാൻ എത്തിയ സമയത്ത് സെക്രട്ടറി ജനറൽ ഒരു മലയാളിയായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ ഈ പാർലമെൻറ്റിൽ ഭഗത് സിംഗും സുഖ്ഗുരുവൊക്കെ സുഖദേവും രാജഗുരുവൊക്കെ ബോംബെറിഞ്ഞെന്ന് കേട്ടിട്ടുണ്ട്, അത് എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചു. ഇതേ ബിൽഡിംഗ് തന്നെയാണല്ലോ അന്ന് ബ്രിട്ടീഷുകാരുള്ളപ്പോൾ. അപ്പോൾ എനിക്ക് അദ്ദേഹമാണ് സെൻട്രൽ ഹാളിൻ്റെ ഇപ്പുറത്തുള്ള ഒരു വലിയ ഗ്രനൈറ്റ് തൂണുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് കാട്ടി തന്നു. ഇ എം എസ്, അർക്കിഷൻ സിംഗ്, സുർജിത്, ഇ കെ നായനാർ എന്നിവർ പ്രചരണത്തിനെത്തിയത് ഇന്നും ജ്വലിക്കുന്ന ഓർമ്മയായി നിൽക്കുന്നു. കന്നിയംഗത്തിൽ 16,646 വോട്ടിന് വിജയിച്ചു. 2001 38,000 വോട്ടും പിന്നീട് 48,000 വോട്ടും ഭൂരിപക്ഷം നേടി. അവസാന മത്സരത്തിൽ ഭൂരിപക്ഷം 100,000 കടന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി മെമ്പറായ എൻ എൻ കൃഷ്ണദാസ് എം പി രാജേഷിന്റെ പ്രചരണത്തിൽ സജീവമാണിപ്പോൾ. എൻ എൻ കൃഷ്ണദാസ് മത്സരിച്ച 96 മുതൽ പാലക്കാട് ഇടതുകോട്ടയായി തുടരുന്നു. സാജിദ് അജ്മൽ, മീഡിയ 1, പാലക്കാട്.